വൈദ്യുതി നിരക്ക് വർധനം. വൈദ്യുതി ചാർജ് ഇനി മുതൽ വർഷാവർഷം കൂട്ടുമെന്ന് മന്ത്രി. എന്നാ പിന്നെ മൂപ്പർക്ക് ആഴ്ച കൂട്ടിയാ പോരായിരുന്നു. ഇതിപ്പോ ഹാർട്ട് അറ്റാക്ക് വന്ന് ICU കിടക്കുന്നവന് ക്യാൻസർ വന്ന പോലെയല്ലോ. ഗഫൂർക്ക അല്ല, ഇതാരും സുബേറോ? അല്ലടോ, ഈ ഇപ്പോഴും പഴയ തിരിച്ചടിയൊക്കെ തന്നെയാണ്. നമ്മളെ കിസ്മത്ത് മാറാൻ പോവാണ് ഗഫൂർക്ക. എന്തേ, അനക്ക് ലോട്ടറിയോ മറ്റോ അടിച്ചോ? അനക്ക് ഇപ്പോഴും ജോലിയും കൂലിയൊന്നും ആയില്ലല്ലോ. അതൊക്കെ ശരിയാവൂ. നമ്മൾ പല സ്ഥലത്തും ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. അല്ലാ, ഈ ശരിക്കും നന്നായി. ഈ നന്നായ ഞമ്മളൊന്നും മറക്കല്ല മോനെ. അതെന്ത് വർത്താനങ്ങൾ പറയണേ? ഞമ്മള് മറക്കാനുങ്ങളെ ഒരു ജോലി കിട്ടിയിട്ട് വേണോ ഒന്ന് പെണ്ണ് കെട്ടാൻ. പിന്നെ ഗഫൂർക്ക, ഞാൻ വന്നത് വേറൊരു കാര്യം പറയാനാ. ഞാൻ ഇന്റർവ്യൂവിന് പോയ സ്ഥലത്തുനിന്ന് ചിലപ്പോ എന്നെ അന്വേഷിച്ചിട്ട് ആരെങ്കിലും വരും. വർക്ക്ഷോപ്പിൽ നിന്നാണ് ആള് വരുന്നെങ്കില് നിങ്ങൾ പറയണോ ഓൻ ആ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. നിങ്ങൾ ഒരു പണി കൊടുത്താ മതി, ബാക്കി ഓൻ പണിതോളൂന്ന്. ഓ, അത് ഞമ്മളേറ്റ്. ഇനി അഥവാ ഇൻഡസ്ട്രിയിൽ നിന്നാണ് ആള് വരുന്നെങ്കിലേ ഇൻഡസ്ട്രി പണിയില് ഓന് കൊറേ കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, പല ഇൻഡസ്ട്രികളിലും ജോലി ചെയ്താന്നൊക്കെ പറഞ്ഞാ മതി. അതും പറയണോ? ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയല്ലേ നിങ്ങളൊന്ന് സഹായിക്കുന്നു. ഈ പറഞ്ഞ എല്ലാ പണിയും അനക്കറിയാന്നാണോ ഇവന്മാരോടൊക്കെ പറയേണ്ടത്? പണി കിട്ടിയാ പിന്നെ പഠിച്ചെടുക്കാലോ. വേറെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. എവിടുന്ന് ആരെ അന്വേഷിച്ച് വന്നാലും നിങ്ങൾ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് മാത്രം വെച്ച് കാച്ചാ മതി. ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, എന്നാ പിന്നെ പോയി വരട്ടെ ഗഫൂർക്ക. ഈ വന്നോ? ഈ ഇന്റർവ്യൂ ഞാൻ കലക്കി ഗഫൂർക്ക. രാവിലെ ഈ പോയ ഉടനെ തന്നെ അന്നെ അന്വേഷിച്ച് കുറെ ആൾക്കാർ വന്നീനി. ഞാൻ വിചാരിച്ച് ജോലിന്റെ ആവശ്യത്തിന് വന്നയക്കൂന്ന്. നോക്കുമ്പോ അതല്ല സംഭവം, അനക്ക് കല്യാണാലോചനയായിട്ട് വന്നാണ്. ആണോ? എനിക്ക് വയ്യ. പടച്ചോൻ അങ്ങനെയാണെന്ന് തരുമ്പോ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് തരൂ. എന്നിട്ടെന്താ ഈ പറഞ്ഞ പോലൊക്കെ തന്നെ നമ്മള് പറഞ്ഞു. ഞാൻ പറഞ്ഞ പോലെയോ? ഞാനെന്ത് പറഞ്ഞു? ആ, ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നല്ല ഉസാറ് പയ്യനാണ്, കല്യാണം കഴിച്ച് നല്ല പരിചയമുണ്ട്. ഈ ഫീൽഡിൽ ഓൻ കൊറേ കാലായി പല പെണ്ണിന്റെ കൂടെയും പൊറത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മള് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ